നമസ്കാരം. നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. 15 കേരള നിയമസഭയിലേക്ക് സംസ്ഥാനത്ത് കനത്ത പോളിംഗ്. എല്ലാ മണ്ഡലത്തിലും ശക്തമായ വോട്ടെടുപ്പാണ് രേഖപ്പെടുത്തിയത്. രാവിലെ 7 മണിയോടെ ആരംഭിച്ച പോളിംഗിൽ ആദ്യ 2 മണിക്കൂറിൽ തന്നെ മികച്ച വോട്ടെടുപ്പുണ്ടായി. എല്ലാ ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര കാണപ്പെട്ടു. ഉച്ചയോടെ 50% പേർ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. യുവാക്കളും മുതിർന്നവരും ഒരുപോലെ വോട്ട് ചെയ്യാനെത്തി. പ്രമുഖരെല്ലാം രാവിലെ തന്നെ പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് രേഖപ്പെടുത്തി. നിയമസഭയിലേക്കുള്ള 140 നിയോജക മണ്ഡലങ്ങളിലെ പൊതു തിരഞ്ഞെടുപ്പും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ ഉപതിരഞ്ഞെടുപ്പുമാണ് ചൊവ്വാഴ്ച നടന്നത്. കോവിഡ് കാലത്ത് ഇത് 2ാം തവണയാണ് കേരളം പോളിംഗ് ബൂത്തിലെത്തിയത്. 957 സ്ഥാനാർത്ഥികളാണ് നിയമസഭയിലേക്ക് മത്സരിച്ചത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDF സെഞ്ചുറി അടിക്കുമെന്ന് KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. സംസ്ഥാനത്ത് UDF തരംഗമാണ് നിലവിലുള്ളതെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. ചോമ്പാല UP സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഞ്ചേശ്വരം മണ്ഡലത്തിൽ BJP CPM തമ്മിൽ ധാരണയുണ്ടെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആരോപിച്ചു. ജനങ്ങൾക്കിടയിൽ മാറ്റം പ്രകടമാണ്. ഇത് UDFന് അനുകൂലമായ തരംഗമുണ്ടാക്കും. നേമത്ത് അക്കൌണ്ട് ക്ലോസ് ചെയ്യുമെന്ന് പറയുന്നവർ മഞ്ചേശ്വരത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മഞ്ചേശ്വരത്ത് ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തി ഒത്തുതീർപ്പിനുള്ള ശ്രമമാണെന്നും മുല്ലപ്പള്ളി കുറ്റപ്പെടുത്തി. തികഞ്ഞ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ എല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ കക്ഷികൾക്കും അനുകൂലമായി ശക്തമായ തരംഗമാണ്. ആദ്യം അതൊരു നിശബ്ദ തരംഗമായി ആരംഭിച്ചു, ഇപ്പോഴത് ശക്തമായ തരംഗമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ജനങ്ങളിലാണ് വിശ്വാസം. ആ ജനവിശ്വാസം ഞങ്ങളുടെ കൂടെ പൂർണ്ണമായിട്ടുണ്ട് എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ജനങ്ങളാണ് ഞങ്ങൾക്ക് യജമാനന്മാർ. ജനാധിപത്യ സമ്പ്രദായത്തിൽ ബാലറ്റ് ബുള്ളറ്റിനേക്കാൾ ശക്തമാണ്, ബാലറ്റ് വെടിയുണ്ടേക്കാൾ ശക്തമാണ്. അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു വലിയ മാറ്റമാണ്. ആ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ പൂർണ്ണമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത് കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ കക്ഷികൾക്കും അനുകൂലമാണ്. നേമത്ത് BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതാണല്ലോ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അഭിപ്രായം? നേമത്ത് ക്ലോസ് ചെയ്യും എങ്കിൽ എങ്കിൽ നമ്മുടെ ഈ മഞ്ചേശ്വരത്ത് അപ്പം മഞ്ചേശ്വരത്ത് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വലിയ ആശങ്കയാണുള്ളത്. അദ്ദേഹം പറയാണ് സംശയമാണുള്ളത്. മഞ്ചേശ്വരത്ത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ വിജയിപ്പിക്കാൻ വേണ്ടി അവിടെ രഹസ്യധാരണ ഉണ്ടാക്കിയിരിക്കുന്നു. ഞാൻ തുടരെ പറയുകയാണ്, അതിൽ ഞാൻ ആവർത്തിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഒരു ദുർബലനായ സ്ഥാനാർത്ഥിയെ മഞ്ചേശ്വരത്ത് നിർത്തിയത്. ഞാൻ സർക്കാസ്റ്റിക്കായിട്ട് കമൻറ്റ് ചെയ്യുകയും ചെയ്തു. നിങ്ങളുടെ രാഹുൽ ഗാന്ധിയെക്കുറിച്ചല്ലേ കുറ്റപ്പെടുത്തത്? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നിരന്തരമായിട്ട് കുറ്റപ്പെടുത്തുകയാണ്. ഇന്ത്യൻ ഫാസിസത്തെ പരാജയപ്പെടുത്ത രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ് പറയുന്നത്. ഓർക്കണോ? അദ്ദേഹത്തിന് എങ്ങനെ RSSനെ പരാജയപ്പെടുത്താൻ സാധിക്കും? മുഖ്യമന്ത്രിയുടെ പരിഹാസം മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞു, ഓ ഇത്രയും ആത്മാർത്ഥയുണ്ടോ, ഇത്രയും ആത്മാർത്ഥയുണ്ടോ? എങ്കിലൊരു കാര്യം ചെയ്യൂ, ദുർബലനായ സ്ഥാനാർത്ഥിയാണല്ലോ, സാങ്കേതിക അർത്ഥത്തിൽ അദ്ദേഹത്തെ അങ്ങ് വിട്രയൂ. അതുകൊണ്ട് UDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറാക എന്ന് പറഞ്ഞാൽ അതിന് ദുർവ്യാഖ്യാനം കൊടുത്ത് പോട്ടെ. ഇറ്റ്സ് എ ക്ലോസ് ചാപ്റ്റർ. എല്ലാ പത്രങ്ങളും കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവന ആപൽക്കരമാണ്. ഏയ് കേൾക്കൂ, ഞാൻ പറഞ്ഞില്ല വോട്ട് കച്ചവടം, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു വർഷമായില്ലേ പറയുന്നു. ഈ നിമിഷം വരെ ആരും അത് ചോദ്യം ചെയ്തില്ല. എത്ര വട്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ എല്ലാവരെയും ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന എല്ലായിടത്തും ഞാൻ ഈ കാര്യം പറഞ്ഞു, നിഷേധിക്കാൻ സാധിച്ചിട്ടില്ല. വടകരയിലെ LDF സ്ഥാനാർത്ഥി മനേത് ചന്ദ്രൻ കാർത്തികപ്പള്ളിയിൽ വോട്ട് രേഖപ്പെടുത്തി. വിജയപ്രതീക്ഷയിലാണെന്നും LDF മികച്ച വിജയം നേടുമെന്നും മനേത് ചന്ദ്രൻ പ്രതികരിച്ചു. ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക്, LDF വളരെ കണിശമായും വളരെ സജീവമായും ഈ ഇലക്ഷനെ സമീപിക്കുന്നുണ്ട്. ബൂത്തുകളൊക്കെ ഞങ്ങളുടെ പോളിംഗ് ഏജന്റുമാർ കൃത്യമായി കാര്യങ്ങൾ നോക്കുന്നുണ്ട്, വോട്ടർമാരെ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇലക്ഷനിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ നമ്മുടെ വോട്ടർമാരെ നമ്മൾ നിശ്ചയിച്ച സമയത്തിന് കൃത്യമായി എത്തിക്കുന്നുണ്ട്, വോട്ട് ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല ആത്മവിശ്വാസത്തിലാണ് LDF. We'll be right back.
ഫൈനലി ഓർമ്മ വന്നു അല്ലേ? എന്ത് കണ്ണട മറന്നു? വേറൊന്നും മറന്നില്ലേ? ഉറപ്പ? ഈ മറവി എനിക്കിപ്പോ ഒരു ശീലമായി. ലാപ്ടോപ്പും സ്ക്രിപ്റ്റും ഇവിടെ തന്നെ ഇട്ടുപോയി. കണ്ണട വെച്ച് എന്താണോ ചെയ്യാൻ പോണത്. എവിടെ പോയി കണ്ണട? പില്ലോന്റെ അടിയിൽ ആരെ? വാക്കുകളിൽ ഒതുങ്ങാത്ത വികാരങ്ങൾ പറയും ഹാപ്പി ആനിവേഴ്സറി മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് സെലിബ്രേറ്റ് ദി ബ്യൂട്ടി ഓഫ് ലൈഫ്. അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്. പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ. കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല. മയൂരം വെളിച്ചെണ്ണ, ഒരേറമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം. ഔറ ഗോൾഡൻ ഡയമണ്ട്സ്, മനസ്സിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കുന്നതാവണം സ്വർണം. ആഡംബരത്തേക്കാൾ അഭിമാനത്തിന് സ്ഥാനം നൽകുന്ന അമൂല്യ ലോഹം. പെണ്ണിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ദൈവിക അലങ്കാരമാണത്. 7 വർണ്ണങ്ങൾ പോലെ ഏറ്റവും നല്ല സ്വർണം കുറഞ്ഞ പണിക്കൂലിയിൽ. ഔറ ഗോൾഡൻ ഡയമണ്ട്സ്, മാർക്കറ്റ് റോഡ്, വടകര. ചിറ്റപ്പന്റെ കല്യാണ നല്ല സുന്ദരിയായിരിക്കണം. അതെങ്ങനെയാ? ഇതുപോലെ നല്ലൊരു നെക്ലേസ് വേണം. കമ്മൽ ഇങ്ങനെ മതി. ചിറ്റപ്പ നല്ല ഡിസൈനർ വളകൾ വേണം. അപ്പോ കല്യാണ പെണ്ണോ? അത് ചിറ്റപ്പന്റെ ഇഷ്ടം. ഇത് മതിയോ? ചിറ്റപ്പ പാർക്കോ ഗോൾഡൻ ഡയമണ്ട്സ്, NH ബൈപാസ്, വടകര. ചിറ്റപ്പ റിലേഷൻസ് ഫോർ എവർ. നല്ല കാഴ്ചയുടെ 22 വർഷങ്ങൾ സമ്മാനിച്ച നിങ്ങളുടെ സ്വന്തം ഫരീദ ഒപ്റ്റിക് ഒരുക്കുന്നു 22nd anniversary ബമ്പർ സെലിബ്രേഷൻ. 2000-ൽ പരം മോഡലുകളിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പർച്ചേസിലൂടെ നേടാം ആൻഡ്രോയിഡ് TV, ഗോൾഡ് കോയിൻ, സ്മാർട്ട് ഫോൺ തുടങ്ങി നിരവധി സമ്മാനങ്ങളും ക്യാഷ് ഡിസ്കൗണ്ട് അപ് ടു 35%. ഈ ചാൻസ് മിസ് ചെയ്യല്ലേ. ഫരീദ ഒപ്റ്റിക്, വടകര. സേവറി സൂപ്പർമാർട്ട് ബിഗ് ബാഷ്, നേടു ആകർഷകമായ സമ്മാനങ്ങൾ. ബമ്പർ പ്രൈസ് ഹ്യുണ്ടായ് i10, കൂടാതെ ഹോണ്ട ഹൈനസ് 350, MTV ബൈസിക്കിൾ, വാഷിംഗ് മെഷീൻ, LED TV തുടങ്ങി മറ്റ് സമ്മാനങ്ങളും വീക്ക്ലി പ്രൈസസും. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം നേടു ഒരു സമ്മാന കൂപ്പൺ. ഡോണ്ട് മിസ് ഇറ്റ്. സേവറി സൂപ്പർമാർട്ട്. വാർത്തകൾ തുടരുന്നു. UDFന്റെ ശക്തമായ പിന്തുണ തനിക്കുണ്ടെന്നും CPMന്റെ വോട്ടുകൾ ഉൾപ്പെടെ സമാഹരിക്കുമെന്നും KK രമ പറഞ്ഞു. വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പ്രചാരണത്തിലുടനീളം നൽകിയ സന്ദേശം മണ്ഡലത്തിൽ എല്ലായിടത്തും പ്രതിഫലിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം വടകരയുടെ വികസനവും ലക്ഷ്യം വെച്ചുള്ള പ്രചരണമാണ് നടത്തിയത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും മികച്ച പിന്തുണയാണ് തനിക്കുള്ളതെന്നും KK രമ പറഞ്ഞു. 100% ആത്മവിശ്വാസമാണ്. UDF എന്ന പ്രബല കക്ഷിയുടെ ശക്തമായ പിന്തുണയുണ്ട്. അതുമാത്രമല്ല, വോട്ടർമാർ തരുന്ന വലിയ ആത്മവിശ്വാസമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും നല്ല സപ്പോർട്ടാണ്, നല്ല രീതിയിൽ പിന്തുണ തന്നിട്ടുണ്ട്. ഇതേ ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോഴുള്ളത്. CPMന്റെ വോട്ടിൽ കൂടി തവണ സമാഹരിക്കാനാകുമെന്ന് ആത്മവിശ്വാസമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. നല്ല വിഭാഗത്തിന്റെ വോട്ട് കിട്ടുമെന്ന്, എല്ലാ വിഭാഗത്തിന്റെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളുടെയും വോട്ടർമാരുടെയും വോട്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആ തരത്തിലുള്ള പ്രതികരണമാണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വടകരയുടെ വികസനമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ച ചർച്ച. പക്ഷേ സ്വാഭാവികമായിട്ടും കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് വോട്ടർമാർ തന്നെ എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉണ്ടായത്. വലിയ തോതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം അത് അവസാനിപ്പിക്കണം എന്നുള്ളൊരു സന്ദേശം
ഇനി അത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള സന്ദേശം വളരെ ശക്തമായി ഈ മണ്ഡലത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതൊരു പ്രധാന വിഷയം തന്നെയായിരുന്നു. ഒപ്പം വടകരയുടെ വികസനവും വലിയ തോതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. വടകരയിൽ വലിയ വികസനം മുരടിപ്പ് അനുഭവപ്പെടുന്ന ഒരു 10-40 വർഷമായി. അതിനൊരു മാറ്റം വേണമെന്ന് ജനം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് വടകര മാറണമെന്നതാണ്. ആ വടകരയുടെ മാറ്റത്തിന് വേണ്ടിയിട്ടുകൂടി വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കന്നിവോട്ടിന്റെ ആവേശത്തിൽ യുവതി യുവാക്കൾ. 18 വയസ്സ് പൂർത്തിയായവർ ആദ്യ സമ്മതിദാനാവകാശം വിനിയോഗിച്ചതിന്റെ ആഹ്ലാദത്തിലാണ്. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കന്നിവോട്ട് ചെയ്യാൻ രാവിലെ തന്നെ ബൂത്തുകളിലെത്തി. പരിഭ്രമം ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരും പുത്തൻ വോട്ട് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിൽ പങ്കാളികളായി. ഭരണം ആരുടെ കൈകളിലെത്തുമെന്നതിൽ തങ്ങളും പങ്കാളികളായതിന്റെ ആഹ്ലാദത്തിലാണ് കന്നിവോട്ടർമാർ. ഞങ്ങളുടെ ആദ്യത്തെ വോട്ടാണ്, ജനാധിപത്യത്തിന് മുന്നിൽ ഞങ്ങളുടെ അവകാശം ഞങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. ഒരു ഇടവേള കൂടി. Aduni Gold, Elegance of Jewels, Near Town Hall, Vadakara. Rides by Shobhika. Alakai olgum ini ora chuvadum style ai adiyam ini ora dinavum stylish happy tandy and not and you will get from me trends yeah yeah yeah. Matrons shoes and bags, NH bypass, Vadakara. Matrons buy your dreams. Melle indile swapnam virarnu chirakarna swapnangal alagai vidarnu. വിവാഹം സ്വപ്നങ്ങളുടെ ഓടും പാവും നെയ്ത് ഏത് പെണ്ണും കാത്തുകാത്തിരിക്കുന്ന സുന്ദര ദിനം. പക്ഷേ ആളില്ലാതെ, ആഘോഷങ്ങളില്ലാതെ നിറം കെട്ടുപോവുമോ എന്റെ സ്വപ്നങ്ങൾ? മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family Wedding Center. Da badagra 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 very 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 badu keri kolita alle mone aa idu vadayirkulla bus alle aanallo adella nammal ingane vilichu koobunai nitte ee badagara nallallo parayunathu badagara badagara nallallo parayunai appa ingale vivaram arinjille vadagarani vadagarella bahuthu badagara adene വടകരയില് കണ്ണം കണ്ണിന്റെ 5000 സ്ക്വയർ ഫീറ്റ് ബടാ ഷോറൂം വരുന്നോടെ വടകരനെ പിന്നെ ഞങ്ങള് ബടാകര എന്നാ വിളിക്കുക. ഓ, അപ്പൊ അതാണ് ബടാകരന്റെ കുട്ടൻസ്. കണ്ണങ്കണ്ടി വടകര ബടാ ഷോറൂമിലേക്ക് ബടാ വെൽക്കം. ബടാ ഷോപ്പ്, ബടാ റേഞ്ച്, ചോട്ടാ പ്രൈസ്, അതാണ് കണ്ണങ്കണ്ടി ബടാകര. അതാ വടകര ഷോറൂമിന്റെ ബഹുത്ത് ബടാ സെറ്റപ്പ്.
വാർത്തകൾ തുടരുന്നു. കുറ്റ്യാടി നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി പാറക്കൽ അബ്ദുള്ള ഏറാമല മാരാങ്കണ്ടി എൽ പി സ്കൂൾ 26-ാം ബൂത്തിൽ വോട്ട് ചെയ്തു. കുറ്റ്യാടിയിൽ വിജയം ആവർത്തിക്കുമെന്ന് പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. കുറ്റ്യാടിയിൽ നല്ല വിജയം സുനിശ്ചിതം, ഒരു സംശയവുമില്ല. റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാവും. അനുകൂല സാധ്യതകൾ എല്ലാ നിലയിലും നിയോജക മണ്ഡലത്തിൽ അനുകൂല ഘടകങ്ങളാവുന്ന വികസനമാണ് വലിയ പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ഈ 5 വർഷക്കാലം വികസനം എന്ത് എന്ന് കുറ്റ്യാടി കണ്ടു. ഒപ്പം സാധാരണക്കാർക്കൊപ്പം അവിടുത്തെ ജനങ്ങൾക്കൊപ്പം MLA ഈ 5 വർഷം ഉണ്ടായത് അതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല വിജയമുണ്ടാകും എന്നുള്ളതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പോളിംഗ് ബൂത്തുകളിൽ സുരക്ഷാസേനയ്ക്ക് പുറമെ നിർദ്ദേശങ്ങളുമായി ഹരിത കർമ്മസേനയും. ഹരിത വോട്ടെടുപ്പ് എന്ന ലക്ഷ്യത്തിനായി പ്രത്യേക പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരാണ് ബൂത്തുകളിൽ സജീവമായത്. ഹരിത പ്രോട്ടോകോൾ പൂർണ്ണമായും നടപ്പാക്കുകയാണ് ഇവരുടെ ചുമതല. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് ഹരിത തിരഞ്ഞെടുപ്പായി നടത്തണമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയത്. 13 നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് പ്രക്രിയ ഹരിത പ്രോട്ടോകോൾ പാലിച്ച് നടത്തുവാൻ മാർച്ച് ആദ്യവാരം തന്നെ വിവിധ തലങ്ങളിൽ പരിശീലനം നൽകിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ, സ്ഥാനാർത്ഥികൾ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിശീലനത്തിൽ പങ്കാളികളായി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന നിരോധിത ഉൽപ്പന്നങ്ങൾക്ക് പകരം പ്രകൃതി സൌഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണമെന്ന നിർദ്ദേശം പരിശീലനത്തിൽ നൽകി. ഹരിത തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷൻ പരിസരത്തും തിരഞ്ഞെടുത്ത 4 പോളിംഗ് സ്റ്റേഷനുകളിലും മാതൃക ഹരിത ബോത്ത് സജ്ജമാക്കി. ജൈവമാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, മെഡിക്കൽ മാലിന്യങ്ങൾ എന്നിവ പ്രത്യേകം തയ്യാറാക്കിയ കൊട്ടകളിൽ നിക്ഷേപിക്കും. വോട്ടെടുപ്പിന് ശേഷം പോളിംഗ് സ്റ്റേഷനുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന് പ്രത്യേകം കൊട്ടകൾ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ലഭ്യമാക്കി. മാലിന്യം തരംതിരിക്കൽ, സമയബന്ധിതമായി നീക്കം ചെയ്യൽ എന്നിവയ്ക്കായി ഓരോ പോളിംഗ് ബൂത്തിലും തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഹരിത കർമ്മസേനയുടെ സേവനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വാർത്തകൾ കഴിഞ്ഞു, നമസ്കാരം.